ഹലോ ഹായ്, ഞാൻ അമയ. അമയ പ്രസാദ് എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും. ഇപ്പോൾ ട്രാൻസ്വുമൺ ആണ്. ട്രാൻസിൻ്റെ വിഭാഗത്തിൽ അറിയപ്പെടുന്നതിൽ തന്നെ വളരെ സന്തോഷം. അതിലുപരി ഞാൻ ട്രിവാൻഡ്രത്ത് ഒയാസിസിൻ്റെ ബോർഡ് മെമ്പറാണ്, ട്രഷറർ സ്ഥാനം വഹിക്കുന്നുണ്ട്, മോഡലാണ്. രണ്ട് തവണ മിസ് ട്രാൻസ് കേരള കിട്ടി. പിന്നെ സിനിമയിലൊക്കെ ഇപ്പോൾ ഒരുപാട് മുഖങ്ങൾ കാണിക്കാനുള്ള അവസരങ്ങൾ വന്നു തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും എന്നെ അറിയുന്നുണ്ട്. അതിന് തന്നെ ഭയങ്കര സന്തോഷം. മൂവീസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. കല സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമയാണ് അംബീഷം, സിനിമയെ മാത്രമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എപ്പോഴും കൂടെ വേണം. പണ്ട് അറിയാമായിരിക്കും, നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊരു വിഭാഗം വരുന്നതിന് മുന്നേയും ആൾക്കാർ എന്ത് പേര് പറഞ്ഞ് വിളിച്ചിരുന്നു എന്നും എന്ത് കളിയാക്കിയിരുന്നു എന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. ഒളിച്ചു നടക്കേണ്ട ഒരു അവസ്ഥ വന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എനിക്കും സംഭവിച്ചിട്ടുണ്ട്. ഒരു ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഇതുവരെ എത്തുന്നത്. ഈ നിൽക്കുന്ന അമ്മയെ ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അറിയണമെങ്കിലും അറിഞ്ഞുവെങ്കിലും, അത് എൻ്റെ കഷ്ടപ്പാട് തന്നെയാണ്. ഞാനൊരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഇതുവരെ എത്തിയത്. ഇപ്പോൾ ത്യാഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരുപാട് വർണ്ണിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പഠിച്ചത് നേമത്ത് വിക്ടറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. എല്ലായിടത്തും പറയുന്നൊരു കാര്യം തന്നെ, നേമ സ്കൂൾ ഒരിക്കലും നമ്മൾ പഠിച്ച കാലം ഒരിക്കലും മറക്കത്തില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ടേണിംഗ് ആണ് നമ്മുടെ സ്കൂൾ കാലഘട്ടം. അപ്പോഴും ഞാൻ കുട്ടികളെ പോലെ തന്നെയാണ്, പെൺകുട്ടികളെ പോലെ തന്നെ ബിഹേവ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, എല്ലാവരും എല്ലായിടത്തും പറയുന്ന കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയി, എറണാകുളത്ത് പഠിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം കുറേ ഫാമിലി ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എല്ലായിടത്തും പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോഴും പറയുക. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. പറയാൻ ഒരുപാട് കഥയുണ്ട്, അതിനൊരുപാട് പുറകിൽ ഒരുപാട് സംഭവങ്ങളുമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച ഒരാളാണ്. പിന്നെ കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ പെൺകുട്ടികളെ പോലെ ബിഹേവ് ചെയ്യുക, പെൺകുട്ടികളുടെ ഡ്രസ്സ് ധരിക്കുക, പെൺകുട്ടികളുടെ പ്രോഗ്രാം ചെയ്യുക, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. അത് നമ്മുടെ ഉള്ളിലുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യിക്കുന്നത്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയതും. പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രിക്ക് പോയി. ഡിഗ്രിക്ക് പഠിച്ചപ്പോഴും പിന്നെ ആരെയും സഹായമില്ല, ഒറ്റയ്ക്ക് തന്നെ പഠിക്കേണ്ട ഒരവസ്ഥ. ഞാൻ ജോലിക്ക് പോയി, മാർജിൻ ഫ്രീയിലൊക്കെ ജോലിക്ക് നിന്നിട്ട് തന്നെയാണ് ഞാൻ ബി ബി എ കംപ്ലീറ്റ് ചെയ്തത്. അതിനു മുന്നേ ഹയർ സ്റ്റഡീസ് കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പഠിക്കാൻ പറ്റിയില്ല. സാഹചര്യം സിറ്റുവേഷനും അങ്ങനെ തന്നെയായി, അങ്ങനെയൊക്കെ എത്തിപ്പെട്ടു. പിന്നെ പല കാര്യങ്ങളിലും ഇൻവോൾവായി, പല കാര്യങ്ങളിലും പുറകെ നടന്നു. ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തണമെന്നൊരാഗ്രഹം എപ്പോഴും ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതിലുപരി ശരീരം കൊണ്ടുള്ള വേദന ഒരിക്കലും, ഒരു മുറിവ് പറ്റിയപ്പോലും ഭയങ്കര വേദനയാണ്. അപ്പോൾ ആ വേദനകളൊക്കെ അത്രയും കടിച്ചമർത്തപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം അത് നമ്മൾ ചെയ്യേണ്ടത് അത്രയും നല്ല രീതിയിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നമുക്ക് ആപ്റ്റാണെന്ന് തോന്നും, നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുക, അതിന് നല്ല കൗൺസിലിംഗ് ഒക്കെ നടത്തി നല്ല രീതിയിലുള്ള സർജറി നടത്തുന്ന ഇതിൽ ചില പോകണമെന്നാഗ്രഹം. കാരണം ഇപ്പോൾ സർക്കാർ എപ്പോഴും നമ്മളെ കൂടെ സപ്പോർട്ടീവ് ആണെന്ന് പറയുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ സർജറിക്കുള്ള കാര്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് നല്ല രീതിയിലാകട്ടെ എന്നൊരു പ്രാർത്ഥന. കാരണം ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ടെന്നുള്ളതാണ് സത്യം. ഈ നമ്മളെപ്പോലെയുള്ളവരെ മനസ്സിലാക്കി വരുന്നതിൽ ഒരുപാട് ആൾക്കാർ, 50% ഞാൻ നേരത്തെ പറഞ്ഞതിൽ 50 ആൾക്കാർ അങ്ങനെ ആയിട്ടില്ല. കാരണം അവർക്കൊക്കെ മനസ്സിലാകുന്നില്ല എന്താണ് എന്നുള്ളത്, മനസ്സിലാവാത്ത കുറേ ആൾക്കാരുണ്ട്. ആണായിട്ടിരുന്നൂടെ, പെണ്ണ് പെണ്ണായിട്ടിരുന്നൂടെ എന്നൊരു ചോദ്യം അവർ ചോദിക്കുന്നത്. അതെന്തിനും അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. ആണായാലും പെണ്ണായാലും ഇനി എന്ത്, നമ്മൾ എന്തൊരു നമ്മളുടെ ഐഡൻറ്റിറ്റി നമ്മൾ അറിയിക്കണമെങ്കിൽ അത് നമ്മളുടെ സ്വന്തം ഇതുകൊണ്ട് തന്നെ അറിയിക്കുക. ഞങ്ങൾ ഞങ്ങളാണെന്ന് പറയുന്നത്, അതിപ്പോൾ ഏതൊരു കാറ്റഗറിയിൽ വരുന്ന ആളായാലും അവനവനാണ് റിലീവ് ചെയ്യുന്നത്, ഞാൻ ഇന്ന ആളാണ് എന്ന് പറയേണ്ടത്. കൂട്ടുകാരെക്കുറിച്ച് പറഞ്ഞാൽ പഴയ കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ലേഡീസ് പെൺകുട്ടികളായിരുന്നു കൂടുതലും കൂട്ട്. പിന്നെ എന്തോ പറയുക, പയ്യന്മാരും എൻ്റെ കൂടെ കൂട്ടുകാരായി ഉണ്ടായിരുന്ന, അന്ന് ഞാൻ ബോയ്സ് സ്കൂളിലൊക്കെ ആയിരുന്നല്ലോ, അന്നുള്ളവർ ഇപ്പോഴും കാണുന്നുണ്ട്. ഒരുപാട് സപ്പോർട്ടുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് പേര് എന്നെ കാണാൻ വന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണാൻ വരാറുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവരൊക്കെ ഇപ്പം മനസ്സ്, ഞാൻ പറഞ്ഞില്ലേ കാലം മാറി, അപ്പോൾ എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി. ഇനി എപ്പോഴും നമ്മൾ പഴയത് നമ്മളിങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു, നമ്മൾ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി കഴിഞ്ഞു. കുറച്ച് പേരാണ് നമ്മളെ മനസ്സിലാക്കാൻ കഴിയാത്തത്. അവർക്ക് ഇപ്പോൾ പഴയതുപോലെ അങ്ങനെ പുറത്തു പോകുമ്പോൾ കളിയാക്കൽ ഉള്ളവരുണ്ട് ഇപ്പോഴും, പക്ഷേ എന്നാൽ പോലും അതിൽ നിന്നും ഒരുപാട് മാറ്റമുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ. ഇപ്പം എനിക്ക് ധൈര്യത്തോടെ
പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നത് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്. കാരണം കുറേ പേര് പരിഹസിക്കുന്നുവെങ്കിൽ പോലും നല്ലത് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കാര്യമാണ് പറയുന്നത്, അല്ലാതെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെ ഇപ്പം നമ്മൾക്ക് മുന്നേ വരുന്ന ആൾക്കാർ പല രീതിയിലുള്ള ആൾക്കാരിപ്പം എല്ലാം കഴിയാത്ത ആൾക്കാരുണ്ടാവും, അവരൊക്കെ സ്റ്റാർട്ടിങ് ഇതുണ്ട്. പക്ഷെ അവരെ പോലും ഒന്ന് പറയരുതെന്നാണ് എൻ്റെ ഇത്. കാരണം അവരവരുടെ ഓരോരുടെയും രീതി, അവരവരുടെ ഇതെന്ന് പറയുന്നത് മുന്നോട്ട് വരാനുള്ള ശ്രമമാണ്. അവർക്ക് ചിലപ്പോൾ ഒന്നും പുറകത്തോട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ടായിരിക്കാം അവരാരും പല കാര്യങ്ങളിലും ഒളിച്ചു വെക്കുന്നത്, പല സംഭവങ്ങളും ഒളിച്ചു വെച്ച് ഒളിച്ചുള്ള രീതികളിൽ മുന്നോട്ട് പോകുന്നത്. ഞാൻ കഴിക്കാൻ പോകുന്നിടത്തായിരുന്നാൽ ഫുഡ് കഴിക്കാൻ പോയിരിക്കുമ്പോഴും പിന്നെ അമ്പലത്തിൽ പോകുമ്പോഴും, ഞാൻ ആറ്റുകാൽ ദേവി ഭക്തയാണ്, അപ്പോൾ എപ്പോഴും ആറ്റുകാലിൽ തൊഴാൻ പോകാറുണ്ട്. അവിടെയൊക്കെ വെച്ച് ഒരുപാട് പേര് സെൽഫി എടുക്കാനും പിന്നെ ഒരു ഫോട്ടോ എടുക്കാനും ഒക്കെ എന്നെ എല്ലാവരും അറിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് ചാനലുകളിൽ ഇൻ്റർവ്യൂസ് കാണുന്നാലും സീരിയലായിരുന്നാലും ഒരു ഫിലിമിൻ്റെ ഭാഗമായിരുന്നാലും സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളിലും ഞാൻ ആക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്നെ ഇപ്പോൾ അറിയാം. അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്, സന്തോഷമാണ്. അത് അമ്മയല്ലേ പോകുന്നത്, വണ്ടിയിൽ പോകുമ്പോഴും അത് അമ്മയെ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വേറെ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് പറയുമ്പോൾ ആ ദൈവത്തിനോടും എൻ്റെ അമ്മയോടും ഞാൻ നന്ദി പറഞ്ഞു. അത് എൻ്റെ കഷ്ടപ്പാട് തന്നെയാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇനിയും മുന്നോട്ട് പോകണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങളിലാണ് ഞാൻ. ഒന്നാമത്തെ കാര്യം എൻ്റെ ആത്മകഥാ പുസ്തകം വന്ന ഇപ്പം നല്ലൊരു എഴുത്ത് എന്നൊരു ഘട്ടത്തിലൂടെ ഞാൻ കടന്നിരിക്കുകയാണ്. ചൂഷണങ്ങൾ ചെയ്തവര് നമുക്ക് മുമ്പേ ഉള്ള ആൾക്കാരൊക്കെ ചൂഷണങ്ങളിൽ പെട്ടവർ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാനും അതിൽ ചെന്ന് വിഴരുതേ എന്നൊരു ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യത്തെ പ്രണയിക്കുന്ന സമയത്തും പലതും ചിലപ്പോൾ ശരീരത്തോടായിരുന്നായിരിക്കും പ്രണയം, അതുകൊണ്ടായിരിക്കും അത് ബ്രേക്കപ്പ് ആയത്. അപ്പോൾ ശരീരത്തെ, നമ്മളെ ശരീരത്തെ ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരെ നമുക്ക് എങ്ങനെ അതിന് മനസ്സും കൂടെ വേണം. മനസ്സുണ്ടെങ്കിൽ മാത്രമേ അതൊരു പാർട്ണറാണെന്നും അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കി കൊണ്ടുപോകുന്ന ഒരാളെ പാർട്ണറെന്ന് പറയാനും പറ്റത്തുള്ളൂ. അതിനൊരിക്കലും അതിനോട് എനിക്ക് ഒരു ഇതുമില്ല. ഞാൻ അതുകൊണ്ട് എന്നെ മനസ്സിലാക്കുന്ന ആളെന്തെങ്കിലും വരുന്ന ഒരു സമയം വരെ വെയിറ്റ് ചെയ്യും. ട്രാൻസ്മെൻസിന് പറ്റിയ ക്യാരക്ടറുകൾ വരുന്ന സിനിമകൾ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. നമ്മളെ കൂടെയുള്ള കൂട്ടുകാരികളൊക്കെ അഭിനയിക്കുന്ന സിനിമകൾ ഇപ്പോൾ റിലീസാവുന്നുണ്ട്, കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സിനിമയിൽ പല ഭാഗങ്ങളിൽ പല സിനിമാ സംവിധായകന്മാരും അല്ലെങ്കിൽ പല ആൾക്കാരിൽ നിന്നും കോള് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ കാണുകയും ഓഡീഷൻസ് പോലെയല്ല അവർ കണ്ട് ആ ഒരു ക്യാരക്ടർ ആപ്റ്റായിട്ടുള്ള ക്യാരക്ടറുകൾ തരുന്നതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് നടന്മാരോട് അല്ലെങ്കിൽ നടിമാരോടൊക്കെയും അഭിനയിക്കണമെന്നും കൂടെ ചെയ്യണമെന്നും ക്യാരക്ടർ റോൾ നല്ലൊരു ക്യാരക്ടർ റോൾ നടിയാകണമെന്നാണ് ആഗ്രഹമല്ലോ, വലിയ നടി നായികയായിട്ട് ചെയ്യണമെന്നും അങ്ങനെയല്ല. എനിക്കൊരു ക്യാരക്ടർ റോൾ ചെയ്യുക അതിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. കാരണം നമ്മുടെ കൽപ്പന ചേച്ചിയൊക്കെ ചെയ്ത കൽപ്പന ചേച്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെയൊക്കെ ഉള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ ചെയ്ത് നല്ലൊരു ക്യാരക്ടർ നടിയാവണം. അതിന് നടിയാകാൻ എന്നെപ്പോലെ ഒരാളിന് എന്നെ വിശ്വസിച്ച് തരുന്ന സംവിധായകന്മാർ അല്ലെങ്കിൽ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്ത് തന്നാലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതിലുപരി നമുക്ക് ഏതെങ്കിലും നടനോട് അഭിനയിക്കണമെന്ന് ആഗ്രഹം തോന്നാൻ പല എല്ലാവർക്കും പല ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഇന്ന നടനോട് അഭിനയിച്ചാൽ കൊള്ളായിരിക്കും, ഇന്ന നടനോട് ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പൃഥ്വിരാജ് സാറിനോടൊക്കെ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പൃഥ്വിരാജിൻ്റെ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് വരെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നടന്മാരോട് അഭിനയിക്കുന്ന നല്ല ആതുല്യമായ നടന്മാർ ഒരുപാട് പേരുണ്ട്. അവരുടെ കൂടെയൊക്കെയും ക്യാരക്ടർ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമാണ്. ഐറ്റം ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു ചാനൽ ഐറ്റം ഡാൻസിൻ്റെ സോങ് റീമേക്ക് ചെയ്യാൻ വിളിച്ചപ്പോഴും ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ ഐറ്റം ഡാൻസ് ഒന്ന് ഉപരിയായിട്ട് ഗ്ലാമർ വേഷങ്ങൾ ഏത് തന്നാലും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഗ്ലാമർ വേഷം ചെയ്യാൻ ഭയങ്കര ആഗ്രഹമല്ല, ഗ്ലാമർ വേഷം ചെയ്യുന്നതിൽ എൻ്റെ ഇഷ്ടമാണ്. അതെനിക്കൊരു ആഗ്രഹമാണ്. അതിനിപ്പോൾ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ അതിലല്ല, ഗ്ലാമർ വേഷത്തോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. ചേടയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഇയാളെന്തോ സിൽക്ക് സ്മിതയ്ക്ക് പഠിക്കുകയാണോ എന്ന്. ട്രാൻസ്ഫോമായതിനടുത്ത് സിൽക്ക് സ്മിതയ്ക്ക് പഠിക്കുകയാണോ എന്ന് ചോദിച്ചു. അതെ, അങ്ങനെയാണെങ്കിൽ തന്നെയാണ്. സിൽക്ക് സ്മിത ഈ ലോകം വാഴുന്നുണ്ട്, അല്ലെങ്കിൽ സിൽക്ക് സ്മിത ഈ ലോകം അറിയുന്നുണ്ടെങ്കിൽ അവരുടെ പ്രയത്നം കൊണ്ടല്ലേ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ എനിക്കെന്തുകൊണ്ടായിക്കൂടാ? അതിന് എനിക്കൊരു കുറച്ചില്ല. പറയുന്നവരെന്ത് പറഞ്ഞാൽ എനിക്ക് കുറച്ചില്ല. ഗ്ലാമർ വേഷനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എക്സ്പോസ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ എക്സ്പോസ് ചെയ്ത് പല സംഭവങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ കളിയാക്കാറുണ്ട്, ജൂനിയർ സിൽക്ക് സ്മിതയെന്നോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഒരുപാട് നടിമാരിപ്പോൾ നമ്മൾ ഗ്ലാമർ വേഷം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ സാദൃശ്യമായിട്ട് സംസാരിക്കാറുണ്ട്. കുറേ പേര് ഓരോ സംഭവങ്ങൾ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അമൃത സുരേഷിനെ പോലെയാണ്, അമൃത സുരേഷിൻ്റെ കട്ടുണ്ട്, ചായയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ആരെപ്പോലെയാണ് എന്ന് പറഞ്ഞിരുന്നാലും അമ്മയെ എനിക്ക് ഞാനായിട്ടിരിക്കാനാണ് ഇഷ്ടം. പക്ഷേ മറ്റുള്ളവരെ തർജ്ജിമ ചെയ്ത് പറയുമ്പോൾ
എനിക്കിഷ്ടമാണ് പറയുന്നത്, കേൾക്കാൻ ഒരു സന്തോഷം. ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. കാരണം അവരെന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം, നെഗറ്റീവ് ആയാലും ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം നെഗറ്റീവ് പറയുമ്പോഴും അവരുടെ ഉള്ളിലെ അമ്മയെ അറിഞ്ഞത് കൊണ്ടല്ലേ അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ അടുത്ത് എനിക്ക് സ്നേഹമേ ഉള്ളൂ, ഇഷ്ടമേ ഉള്ളൂ, ആരോടും ഇഷ്ടമാണ് എല്ലാവരോടും. ഒരുപാട് ചാനലുകളിൽ ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ വന്നു. അതിൽ പല ചാനലുകളും പേര് പ്രശസ്തമായ ചാനലുകളെല്ലാം, അതിലുപരി അതുപോലെ തന്നെ മീഡിയ പീപ്പിൾ വിളിച്ചു. ഞാൻ അപ്പോഴേക്കും കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ചാനലിൽ നിന്നും ഇൻ്റർവ്യൂ കൊടുക്കില്ല, അങ്ങനെ ഒരു ഇതായിട്ടൊക്കെ കൊടുക്കില്ല എന്ന് പറയാൻ വേറെ ഒന്നും കൊണ്ടില്ല, എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആൾക്കാർ കേട്ട് കേട്ട് മടുത്തു, അതാ സത്യം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നോക്കിയപ്പോൾ മീഡിയ പീപ്പിൾ നല്ലൊരു കാര്യമായിട്ട് തോന്നി, നല്ലൊരു കാര്യങ്ങൾ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ മീഡിയ പീപ്പിളിന് ഇൻ്റർവ്യൂ കൊടുക്കണമെന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് ഇപ്പം ഞാൻ അമ്മയായത് ഒരുപാട് എല്ലാവരുടെയും എല്ലാ പ്രേക്ഷകരും അല്ലെങ്കിൽ ആൾക്കാരുടെ എല്ലാ സോഷ്യലും നമ്മുടെ ആൾക്കാരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എത്തിയത്. അപ്പം തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ അറിയാനും അവരെന്നെ കണ്ടതും കാണുന്നതും കേൾക്കുന്നതും ഒക്കെയും മീഡിയ വഴി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് ഇങ്ങനൊരു അവസരം തന്ന മീഡിയ പീപ്പിളിന് ഒരുപാട് നന്ദി. താങ്ക് യു, താങ്ക് യു, താങ്ക് യു.